ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. കാളിയമർദ്ദനം. കാളിന്തിയായ സൂര്യാത്മജ തന്നിലക്കാളിയൻ ജ്ഞാതികളോടുകൂടി സദാകാലം വസിച്ചുളനായതുകൊണ്ടതി കാളകൂടമയമായ നദീജലം പാരം നുരഞ്ഞു തിളച്ചു പുകഞ്ഞിഴും വാരിയതിങ്കലേറ്റേശുന്ന കാറ്റിനാൽ തീരെയടുത്തു ചുഴന്ന തൃണങ്ങളും ഓരോ വിധം ലതാദ്യങ്ങളുമൊക്കവേ താരും തളിരും ഫലങ്ങളും വീണഹോ വേരോടുകൂടിയുണങ്ങി വരണ്ടുള്ള ഘോരവനാന്തരേമേവും മൃഗങ്ങളെപ്പേരും വിഷവേഗമൂലം നശിച്ചുപോയി. മീതെ പറക്കുന്ന പക്ഷികളും വിഷവാതവശേന കീലാലസമുദയേ ജീവൻ പിരിഞ്ഞു വീണിടും ജലാശയേ മേവുന്നവയോ പറയേണ്ടതില്ലല്ലോ. വേറെ പറയുന്നതെന്തിനോരോന്നു ഞാൻ നീരതിൽ നിന്നെഴും മാരുത സംഗതി ചേരും ചരാചരാദ്യങ്ങൾ അശേഷമങ്ങാരാൽ നശിച്ചുകൂടി ദിവസം പ്രതി. കേവലമേവം പല നാൾ കഴിഞ്ഞങ്ങു ദേവകീനന്ദനായ ജഗന്മയൻ ഗോവൃന്ദപാലനം ചെയ്ത് അവിടേക്കു ചെന്നേവമാപത്തുകൾ തീർത്തിരിക്കും വിധൗ ഭോഗിശയനൻ അവിടെ നിന്നപ്പോഴേ വേഗേന കാളിയനാമിവൻ തന്നെ ഞാൻ ദൂരെ കളവനെന്ന് അധ്യാവസിച്ചുകൊണ്ടാരൂഢമോദാൽ തളിർത്തു കുളിർത്തൊരു നീലക്കടമ്പു നിൽക്കുന്നതു കണ്ടതിന്മേലാശു പാഞ്ഞുകരയേറി മെല്ലവേ. കാളിയൻ താൻ ശയിക്കുന്നവിടം കണ്ടു കാളിന്തി തന്നിൽ മടിയാതെ ചാടിനാൻ. ചോദിച്ചിതു ശുകനോടതു കേട്ടപോതാദരപൂർവകമാശു മഹീപതി. കാളകൂടാമയ വേഗാലടുത്തുള്ള കാനന സംവൃതമൊക്കെ നശിച്ചുപോയി കേവലമെന്നല്ലോ മുന്നമരുൾ ചെയ്തിതീ വണ്ണമെന്തു കടമ്പു നിന്നിടുവാൻ. ശ്രീശുകൻ താനും ചിരിച്ചു ചൊന്നാൻ അവകാശമതിനുണ്ടു കേളടോ ഭൂപതേ. പണ്ടു വിനതാത്മജൻ പന്നകാന്തകനിണ്ടൽ തന്മാതാവിനാശു തീർത്തിയിടുവാൻ ചന്തമേറും ത്രിദിവം പ്രവേശിച്ചമൃതന്തരമെന്നിയെ കൊണ്ടുപോരുന്ന നാൾ കുണ്ഠത തീർത്തുപോകാൻ തൻ പുരോഭുവി കണ്ടു കടമ്പതിന്മേലിരുന്നിടിനാൻ. കമ്പം കലർന്നു കലശം തുളുമ്പി വീണമ്പോടതിന്മേലൊഴുകി നിരന്തരം സമ്പ്രതിമേന്മേലതുകൊണ്ടതിനൊരു തുമ്പമണയായതിന് ഒരു കാരണം പിമ്പൊരു കാലമമ്പോടമൃതാത്മകൻ തൻ പാദാംഭോരുഹസ്പർശമുണ്ടായി വരും ബന്ധം അതുകൊണ്ടുമുണ്ട കടമ്പിനു സന്താപമേതുമില്ലായ്വാൻ മഹീപതേ. ബന്ധുവായുള്ള ഭഗവാൻ അരവിന്ദബന്ധുസുതയിലും മാറു ചാടും വിധൗ ചെമ്പൊൻഗിരീന്ദ്രൻ മഹാമേരുതാനുടനംഭസിൽ വീഴുവതുപോലെ വീണീടിനാൻ. കീഴ്മേൽ മറിഞ്ഞിതു കാളിന്തി വാരിയും സാമാന്യമെന്നേ ഉയർന്നിതങ്ങോളവും. കാളിയൻ തന്നെ കാമിനിമാരോടും മേളമിയെന്ന അഹിബാലഗണത്തോടും കൂടി കളിക്കുന്ന നേരം എന്തോന്നിതെന്നാടൽ പിടിച്ചു പേടിച്ചതിവിഭ്രമം തേടി പ്രസരിച്ചുഴന്നു ഞെട്ടിത്തെറിച്ചൂടേ കിടുകിടുത്തേറെ നടുങ്ങിനാൻ. പാരമുമിണ്ണാൻ വിഷവും അത് പുഴുതാരൂഢകോപമിയെന്നൊരു കാളിയൻ നീരിൽ മുഴുകിക്കിടന്നു ചൊല്ലിയിടിനാൻ. ആരെടോ വന്നതെന്നാലയ സീമനി പ്രാണഭയമൊട്ടുമില്ലായികയോ ബഹുമാനം കുറഞ്ഞിങ്ങു വന്നു ചാടിയിടുവാൻ. ചാകയെന്നുള്ളതൊഴിഞ്ഞുടനങ്ങു നീ പോകേണമെന്നു നിനക്കൊലാ മാനസേ. ഏവം ചപലകളായുള്ള വാക്കുകളേറെ പറഞ്ഞു കോപിച്ചു ഫണങ്ങളും വാരാതെ പൊങ്ങിച്ച നേരത്തു നാസികാമാരുതമേറ്റു പാരം തികന്നു ജലം. വാരിതന്മീതെ നികന്നവൻ നോക്കിനാൻ ദൂരവേ കാണായി നാരായണനെയും.
മേളമിയെന്നുള്ള മേചകവാരിയിൽ നീളവേ പാരം തുടിച്ചു നീന്തുന്നതും കീഴിലൊരുത്തനി വണ്ണമിവിടെ വന്നാഴിയിന്നീരിതു തൊട്ടിയിലതിന്നു പാരം ചെറിയൊരു ബാലനിവനുടൻ ധീരതയോടും ആളായതു പാർത്തൊരു പോരായ്മയോടു പണങ്ങൾ സഹസ്രവും നേരെ എടുത്തടുത്താൻ അതിവിദ്രുതം. സിംഹിക തന്നെ നന്ദനാകിയ രാഹു ശശാങ്കനെ കണ്ടടുക്കും വണ്ണം താരാർമകൾ നിജപാണിയുഗങ്ങളാൽ ആരൂഢമോദം തലോടി നിറന്നുള്ള ചാരു കഴലിന തന്മേൽ മടിയാതെ ഘോരനാം കാളിയൻ ഓരോന്നു ദംശിച്ചാൻ. ഏതുമതിനൊരു പീഡയില്ലായകയാലേറെയടുത്തുടൻ പിന്നെയും മേൽക്കുമേൽ മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ. നിർമ്മലനായൊരു നന്ദതനയനെ കൽമഷന്മാർക്കതു തോന്നുമല്ലോ തെളിഞ്ഞൻ മനപ്പങ്കജേ വാഴ്ക പോകായി തെങ്ങും ഉണ്ണിയെ മസ്തകം കൊണ്ടടിച്ചിടിനാൻ. തിണ്ണമടുത്തു ചുറ്റിയിടിനാൻ പിന്നെയും കണ്ണനുടെയുടൽ കാളിയൻ ചുറ്റി അവണ്ണമേ കണ്ടൊരു ഗോപാലബാലരും പുണ്യമിയെന്നുള്ള ഗോക്കളുമൊക്കവെ കണ്ണുനീർ തൂകിനാർ മായാമയങ്ങളാൽ. അന്നേരമമ്പാടി തന്നിൽ ഓരോ വിധം ദുർനിമിത്തങ്ങൾ കാണായി പലതരം. ഇടത്തു തുടതോൾ നയനവും നന്ദന് ഇടത്തൂതുടതോൾ നയനവും നന്നായി വിറച്ചു തുടങ്ങി നിരന്തരം. നന്ദവിലാസിനിക്ക് അന്യഭാഗങ്ങളും നന്നായി വിറച്ച് ഇളകുമ്പൊഴുതങ്ങവൾ കണ്ണുനീർ വാർത്തു തോഴീ ജനത്തോടഥ ചൊന്നാൾ കരഞ്ഞു കരഞ്ഞു യശോദയും. എൻ മകൻ ഇന്നലെ ഇന്നേരമൻപോടു ചെമ്മേ സഖികളുമായി വന്നാനല്ലോ ഇന്നു വരുവതിനേറെ വൈകിടുവാൻ അന്യം പുനരൊരു കാരണമെന്തയ്യോ. മന്ദസ്മിതം പൂണ്ട സുന്ദര വക്രാരവിന്ദമൻ മുന്നിലാ മാറു കാണായികയാൽ ഉള്ളിൽ വരുന്നഴൽ ചൊല്ലാവതല്ല മറ്റുള്ള ഉള്ളമുഴന്നു മാഴ്കീടിനാൻ. നന്ദനും കന്നുകിടാക്കളമേച്ചു വനങ്ങളിൽ ചെന്നു കടന്നു മുള്ളൊന്നു കുത്തിയിലല്ലി. കന്ദരവാസി മൃഗേന്ദ്രനിനാദമാകർണ്യ വിറച്ചു മോഹിച്ചു വീണീലല്ലി. വർണ്ണപുഷ്പങ്ങൾ പറിപ്പാനൊരുമ്പെട്ടു ചെന്നു മരമേറി നിന്നു വീണീലല്ലി. വൻപുലി മുമ്പിലകപ്പെട്ടു സംഭ്രമിച്ചമ്പരെ ചൊല്ലി വലഞ്ഞുപോയിലല്ലി. പിള്ളരുമായി പിടിപെട്ട് അഭിമാനിച്ചു തല്ലി മയങ്ങിയുള്ളുള്ളമായില്ലല്ലി. ഉള്ള കറികളും ചോറുമാറി തനിക്കുള്ളഴൽ വെട്ടു ചൂടായി ചമഞ്ഞു വിഭോ. മക്കൾ തനിക്കൊന്നുമില്ലായിലെപ്പോഴും ദുഃഖിച്ചിരിക്കയെന്നായി വരും ഈശ്വര. പെറ്റു വളർത്തുകൊള്ളുവാനും പണിതുലോം മറ്റാരുമില്ലൊരാധാരമോർത്താലയ്യോ. ചിത്തേ വിചാരിക്ക പുത്രസമ്പത്തികൾ ഇത്ര പരിഭ്രമിക്കുന്നവരാരുള്ളൂ. ദുഃഖിപ്പതിനൊരു പാത്രമായേനഹം വ്യഗ്രം പ്രസവിയാഞ്ഞെത്ര പൂണ്ടേന്നടയെ പെറ്റു ചെറിയവനെ കണ്ട നാൾ മുതൽ ഉറ്റു തുടങ്ങിയ ദുഃഖം മരിപ്പോളം പറ്ററ വിട്ടു പോയിടുകയില്ലതു പറ്റും കുമാരനെ കിട്ടുകിലീശ്വര. ഒട്ടുമടുത്തു വന്നീലൻ മകൻ പശുക്കുട്ടികൾ ഒച്ചകൾ കേട്ടതില്ലെങ്ങുമേ. മൽപ്രജതൻ കുഴൽനാദവും കേട്ടതില്ലിപ്പോഴിനിക്കിനി എന്താവതീശ്വര. എന്തെന്തു തോഴി വരായി വാൻമമാത്മജന്നന്തരാ വൈരികളുണ്ടവനേറ്റവും. കാളിന്തി തന്നിൽ ഇറങ്ങി നീന്തും വിധൗ കാളിയൻ ചുറ്റി വലഞ്ഞു പോയിലല്ലി. ബാലകൻ എന്നവൾ ചൊന്നളവങ്ങതു മൂലം വരായ്വതിനെന്ന അശരീരിതൻ വാക്കുകൾ അൻപോടു കേൾക്കായി ചമഞ്ഞതു നീക്കമൊഴിഞ്ഞുറപ്പിച്ചു. പരിഭ്രമാൽ തെറ്റെന്നുടനങ്ങു ചാടി പുറപ്പെട്ടു ചുറ്റമിയെന്ന യശോദയും നന്ദനും. മറ്റുള്ള ഗോപാലവൃദ്ധരും ബാലരും ചുറ്റും ചുഴന്ന ഗോപാങ്കനാവർഗവും സത്വരം രാമനുമൊക്കെ നടന്നളവഭ്രേ. പരിവേഷവും കണ്ടിതേറ്റവും പൃഥ്വീ ചലനവും ചെറ്റു തോന്നി പുനരുൾത്താരിൽ അത്തൽ മുഴുത്തിതെല്ലാർക്കുമേ. കൃഷ്ണനുടെ മഹിമാനമറിഞ്ഞൊരു വിഷ്ണു ശയനഭാഗൻ ബലഭദ്രരും ചിത്തഭ്രമം പുനരുട്ടു ചുരുക്കുവിൻ. അത്തലൻ കൃഷ്ണനു സിദ്ധിക്കയില്ലതു വിശ്വസിച്ചിടുവിൻ. വചശ്രേണികൾ അയ്യോ പരവശം കാട്ടരുതാരുമേ. ശത്രു സംഹാരത്തിനായി കൊണ്ടു ഭൂമിയിൽ ഉത്ഭവിച്ചുള്ളവൻ എന്നുടെ സോദരൻ. വിഘ്നം അവനു സിദ്ധിക്കയില്ലേതുമേ ചിത്തേ ധരിപ്പിനെന്നാൻ ബലഭദ്രനും. പത്മവിലോചനൻ തൻ ചുവടുള്ളിലുള്ളത്താൽ
പത്മവിലോചനൻ തൻ ചുവടുള്ളിലുള്ളത്തൽ ചുരുക്കി നോക്കി പുനരങ്ങവർ പെട്ടെന്നു ചെന്നു കാളിന്തി തീരത്തഴൽപ്പെട്ടു കരഞ്ഞുഴലുന്നൊരു ഗോപാലവർഗത്തെയും പശുവൃന്ദത്തെയും കണ്ടു. ഗദ്ഗദ സുസ്വരത്തോടു യശോദയും അക്ഷീജലങ്ങൾ തുടച്ചു കരങ്ങളാൽ അക്ഷണമത്തൽ മുഴുത്തു ചൊല്ലിയിടിനാൾ. ബാലകന്മാരെ, മനോഹരനൻ മകൻ നീലമുകിൽ വർണ്ണനെങ്ങുപോയാനയ്യോ, പാരാതെ ചൊല്ലുവിനാരോ മലുണ്ണിതൻ ചാരു തിരുവുടൽ കാണാഞ്ഞു സങ്കടം ഭാരമെനിക്കെന്നു കേട്ടുള്ള ബാലന്മാർ ഏറെ കരഞ്ഞു തുടങ്ങിനാരാകുലാൽ. എന്തെന്തിതയ്യോ മമാത്മജനാകിയ ചെന്താമരക്കണ്ണനെന്തു ചെയ്താനയ്യോ, പുഞ്ചിരി കൊണ്ടു വിളങ്ങും മുഖാംബുജം ചെഞ്ചമ്മ ഞാനിനി കാൺമനോ ദൈവമേ. ചൊല്ലുവിൻ ചൊല്ലുവിൻ ഉണ്ണികളെ, മമ കല്യാണശീലനാമുണ്ണി എങ്ങാനയ്യോ. വല്ലവിമാരുമെല്ലാവരും ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു തുടങ്ങിനാർ. പിന്നെയും വല്ലീല ചൊല്ലുവാൻ ഉണ്ണികളാർക്കുമുള്ള അല്ലൽ മുഴുക്കയാൽ എള്ളോളവും തഥാ. ഉണ്ണി മനോഹര കൃഷ്ണ മമാത്മജ കണ്ണ കരിമുകിൽ വർണ്ണാകുമാരക, നിന്നുടൽ കാണാഞ്ഞെഴുന്നൊരു സങ്കടമെന്നു പൊറുക്കാവതല്ല. പുനരിതി കണ്ണീരൊലിപ്പിച്ചു നന്ദനും അമ്മയും ധന്യാംഗികളായ ഗോപീജനങ്ങളും തിണ്ണം പരവശപ്പെട്ടു തൊഴിച്ചലച്ചുണ്ണിയെ നോക്കിനാരെങ്ങുമേ നീളവേ. അന്നേരമൊട്ടകലത്തു കാളിന്തിയിൽ നിന്നൊരു കാളിയൻ തന്നാൽ നിബദ്ധനായി കണ്ണനെ കണ്ടു നടേതിലുമേറിയ മഞ്ഞു മുഴുത്തു. യശോദയും നന്ദനും അയ്യോ മകനെ ചതിച്ചിതോ ഞങ്ങളെ നീ എന്നു ചൊല്ലിക്കരഞ്ഞങ്ങു ചെന്നുടൻ പയ്യെ പിടിപ്പതിനായി കൊണ്ടുഴറ്റോടു സൂര്യസുതയിലാം മാറു ചാടിയിടുവാൻ കയ്യം പരത്തിയോടും അച്യുതശയ്യാഭാഗൻ ബലഭദ്രരും കൂടവേ തെറ്റെന്നു ചെന്നു മുൽപ്പൂക്കു ചൊല്ലിയിടിനാൻ. പറ്റ വിവശത്വം കാട്ടരുതാരുമേ, നിൽപ്പിനടങ്ങിയൊരിത്തിരി നേരമെന്നുൽപ്പലനേത്രനാം കൃഷ്ണനു സങ്കടം സിദ്ധിക്കയില്ലതോർത്തെന്തിനു മാനസം കത്തിയെരിഞ്ഞഴൽ തേടുന്നു സന്തതം. ഇത്തം ബലഭദ്രർ ചൊന്നതു കേട്ടള ഉൾത്താരിൽ നന്ദനോർത്താൻ ഗർഗവാണികൾ വിഭ്രമവും കുറച്ചിടിനാൻ. ഒട്ടുതാൻ സുഭ്രുവായുള്ള യശോദ താൻ പിന്നെയും ദുഃഖപരവശം ഉൾക്കൊണ്ടു നില്ലാഞ്ഞു ചിക്കനെ ചെന്നു പിടിച്ചിതു രാമനും തമ്മിലുരുമ്മിട്ടൊരാവതില്ലായികയാൽ അമ്മായ വാനരികത്തവളും നിന്നാൾ ചെമ്മേ. കുഴപ്പങ്ങൾ കണ്ടതി നിർമ്മലനാകിയ നന്ദതനയനും വൈകരുതിപ്പോൾ ഇവനോടു ഞാൻ കളി ചെയ്യുക മത്യാപരാധീനരായത്രയും മാഴ്കിത്തളർന്ന ബന്ധുക്കൾ തന്നന്തികെ പോകേണം എന്നു നിനച്ചു മായാമയൻ. ചുറ്റിക്കിടന്നോരു കാളിയൻ തന്നെ വേറുറ്റുകൊള്ളുവാൻ കഴിവില്ലാഞ്ഞു തൽക്ഷണം ഭക്ഷിപ്പതിനടുത്തോരഖൻ തന്നെ വക്രരന്ധ്രത്തിൽ അത്യുച്ചമായി മുന്നമേ വിസ്തൃതാകാരം വളർന്നതും പോലെ താൻ എത്രയുമേറ്റം വളർന്നു തുടങ്ങിനാൻ. ചക്ഷുശ്രവോന്വയാധീശനാം കാളിയൻ തൽക്ഷണം തന്നുടൽ പൊട്ടുമെന്നോർത്തഥ ചുറ്റുമഴിഞ്ഞു പണങ്ങൾ പരത്തി അങ്ങറ്റമില്ലാതൊരു കോപം മുഴുക്കയാൽ ഛർദിച്ചുടൻ വിഷം മേൽക്കുമേലംഭസി കദ്രുസുതാധിപൻ പിന്നെയും മാഴ്കിനാൻ. അപ്പോഴവനെ ഉപദ്രവിച്ചിടുവാൻ ഉൾപ്പൂവിലാമാർ അവസരം പാർത്തുടൻ ദൃഷ്ട്വാ കരേണ ഫണങ്ങൾ പിടിച്ചുകൊണ്ടഷ്ടാംഗയോഗികളുള്ളിൽ നടപ്പവൻ പെട്ടെന്നു താഴ്ത്തിക്കരയേറി നിന്നുടൻ ഒട്ടേറെയും തഥാ നൃത്തം തുടങ്ങിനാൻ. തൃക്കാലിണ നടയേക്കാളധികമായി മുഷ്കരനാകിയ കാളിയൻ തന്നെ മസ്തകാഗ്രസ്ഥിത രത്നപ്രഭകളാൽ എത്രയുമേറ്റമേറ്റം വിളങ്ങി തഥാ. ചിത്രമത്യത്ഭുതം നൃത്തപ്രകാരങ്ങൾ ഉൾത്താരിലോർത്തറിയാവതല്ലേതുമേ. മൃത്യുഞ്ജയനാദ്രിനന്ദനാ വല്ലഭൻ നൃത്തപ്രിയനുടെ നൃത്തഭേദം പോലെ ചിത്രതരം പരമത്ഭുതമേവം എന്നീ ത്രിലോകീ ജനമൊക്കെ വാഴ്ത്തും വിധൗ പുഷ്കരേ വന്നു നിരന്നിതു ദേവകൾ ഒക്കവേ ദുന്ദുഭിതാക്കിനാരാദരാൽ. മൈക്കണ്ണിമാരാകും അപ്സര സ്ത്രീകളും ഉൾക്കാമ്പഴിഞ്ഞു സംഗീതം തുടങ്ങിനാർ. തുമ്പുരു നാരദനാദികളേവരും സന്മയം കണ്ടു വന്ദിച്ചു വാഴ്ത്തിയിടിനാർ. ചിന്മയൻ അംബുജലോചനൻ മാധവൻ സന്മയൻ സർവചരാചരദേശികൻ നിർമ്മലൻ നിർമ്മമൻ ജന്മമൃതിഹരൻ
കർമ്മണാമാധാരമായ ജഗന്മയൻ പിന്നെയും ആനന്ദം ഉൾക്കൊണ്ടു പന്നഗനാഥനാം കാളിയൻ തന്നെ പൊങ്ങും ഫണങ്ങളിലൊന്നു താഴുമ്പൊഴുതങ്ങേതുയർന്നു കാണാമതിന്മേലുടൻ ചെമ്മേ പകർന്നഴകോടു നടിച്ചിടുമുന്മേഷമോടങ്ങു താഴുവോളം തഥാ തുങ്കമാമങ്ങതു താഴുമ്പൊഴുതേകമങ്കജ താതൻ അതിന്മേലുഴറ്റോടു നിന്നുടനന്യേ പകർന്നു താഴുമ്പൊഴുതൊന്നുയർന്നിടും അതിന്മേലും അങ്ങനെ തന്നെ ഫണങ്ങൾ സഹസ്രങ്ങളിലുമായി നിന്നു കടന്നു നടന്നു നടിക്കുമ്പോൾ ഉണ്ണിതൻ മല്ലടി കാളിയൻ മസ്തകേ കുന്നുകൾ വന്നു വീഴുന്നു തോന്നിയിടുന്നു മന്ദേതരം തളർന്നിടിനാൻ ഏറ്റമത്യുന്നതനായ ഫണികുലനായകൻ തന്നെ ദർപ്പമശേഷം നശിച്ചഥ വന്നു ചൊരിഞ്ഞിതു വക്രേണ രക്തവും ഖിന്നനായി മഞ്ഞു മുഴുത്തഴൽ പൂണ്ടവനന്യൂനഖേതാൽ കരഞ്ഞു തുടങ്ങിനാൻ ഭിന്നധൈര്യേണ പിരിഞ്ഞു പോകെന്നതു വന്നുകൂടും മമ ജീവനും നിർണയം എന്നിത്തരം ബഹുചിന്ത കലർന്നവനെന്നുടെ മസ്തകത്തിന്മേലി വണ്ണമേ വന്നു കടന്നു കരേറി നടിപ്പവനിന്നു നിനച്ചാൽ അസാരനല്ലൊട്ടുമേ നിന്ദിച്ചു പോയേനിവനെ ആരെന്നുവാനെന്നുള്ളിൽ ഓർത്തറിയായകയാൽ ഈശ്വരാ വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നിന്നയാരെന്നതറിയായി വരേണമേ നിന്ദ്യനാമെന്നപരാധങ്ങൾ അൻപോടു വന്ധ്യനായുള്ള നീതാൻ ക്ഷമിക്കേണമേ ധന്യാകൃതേതി പുനഃപുനരോർത്തോർത്തു നന്നായി മനസാ വണങ്ങിനാനേറ്റവും തത്സമയേ സകലാത്മപ്രബോധകഞ്ചിൽ സ്വരൂപൻ പദയുഗ്മമഹിമയാൽ ശുദ്ധസ്വരൂപ വിജ്ഞാനമുണർന്നു തൻ ബുദ്ധി തെളിഞ്ഞു വിളങ്ങി വളർന്നെഴും ഗർവമശേഷം ഒഴിഞ്ഞതി ശാന്തനായ ഉർവരാധീശനെ ധ്യാനിച്ചു മാനസേ ശർവവിഭൂഷണ വംശജനക്ഷികൾ സർവമടച്ചു മന്മസ്തകേ നാടനം നിർവഹിക്കുന്നവനാരെന്നു ചിന്തയാ നിർവൈരവാൻ നിരൂപിച്ചളവഞ്ചസ സർവജഗദ്ഗുരുനാരായണൻ പരൻ സർവവന്ദ്യൻ ശരണാഗതവത്സലൻ പർവ്വതപക്ഷാരിസോദരൻ മാധവൻ പർവ്വതഛത്രധരൻ പരമൻ പ്രഭു ചന്ദ്രാഭിരാമാനനൻ കേശവൻ ദുർവിനീതൗഖകുലാന്തകനവ്യയൻ ദർവീകരകുലനാശനകേതനൻ അഗ്രഗശായി ജനാർദ്ദനൻ തുർവശുപൂർവജ വംശജൻ മംഗലൻ ഉർവിപ്രിയൻ ഉർവിഭാരാപഹാരകൻ സർവാത്മകൻ മമ മസ്തകേ നിന്നതി ദിവ്യ നടനം നടിക്കുന്നത് എന്നുടെ ദൈവാനുകൂലത കൊണ്ടെന്നറിഞ്ഞു തൻ നിർവാണഭാവാൽ അകമഴിഞ്ഞെത്രയും ഭക്ത്യാ പരബ്രഹ്മതേജോമയനായ ഭക്തപ്രിയൻ പദാംഭോരുഹം മാനസപത്മമാരാധിച്ചു വന്ദിച്ചുരുതരം സ്തുത്വാ ലയിച്ചു രമിച്ചു ഫണീശ്വരൻ കൃത്വാപരാധങ്ങളൊക്കെ ക്ഷമിക്കുന്നു മത്വാ നമസ്കരിച്ചിടിനാനാവോളം അപ്പോഴവനുടെ ഭാര്യമാരാകിയ സർപ്പവധുക്കളും പുത്രകദംബവും ചിത്താകുലതയാ പോന്നു വന്നേറ്റമുള്ള അത്തൽ മുഴുത്തു ഭക്തപ്രിയൻ തന്നെ തൃക്കാലിണകളിൽ വീണു നമസ്കരിച്ചസ്മാൻ കൃപയോടു പാലയേതി ദ്രുതം ദുഃഖിച്ചു കണ്ണീരുലിപ്പിച്ചു വ്യഗ്രിച്ചു പാരം കരഞ്ഞു തുടങ്ങിനാർ നിത്യമടിയങ്ങൾ വാഴും ജലത്തിങ്കൽ അത്യന്ത ബന്ധുവായുള്ള തവ പദയുഗ്മവിലോകനത്തിനുള്ള അവകാശമിക്കാലമുണ്ടായി ചമഞ്ഞത് അത്യത്ഭുതം വിഷ്ണോ മുകുന്ദ മുരാരേ ജഗൽപദേ ജിഷ്ണു സഹജ ജയ ജയ സന്തതം തുഭ്യം നമസ്തേ നമോ നമോ ദൈവമേ സത്യസ്വരൂപ സർവാത്മനേ തേ നമ ഭക്തജന മനോദർപ്പണമാലിന്യമൊക്കെ തെളിവോടകറ്റിക്കളവൊരു തൃക്കാൽ സരോജരേണുക്കൾ ധരിപ്പതിന്നിക്കാലമെന്തൊരു പുണ്യം ഇവനെന്നു പത്മേക്ഷണ ഞങ്ങളേതുമറിഞ്ഞതില്ല അത്ഭുതം തേ മഹാമായ തൻ വൈഭവം സർപ്പാന്വയത്തിൽ ജനിച്ചതു പാപമെന്ന പേരുമുണ്ടു ചൊല്ലുന്നിതെന്നാൽ അതിന്മധ്യേ ഭവൽപദം കണ്ടുകൊള്ളുവാനൊരു ശുദ്ധക്രിയ ചെയ്തതെന്തറിഞ്ഞില്ലല്ലോ മുഷ്കരനായ അതിദുഷ്കരനാകിയോരിക്കാളിയൻ പ്രിയ ഭർത്താവിവന നീ വിശ്വംഭര പരിവിശ്രമിപ്പിച്ചതു നിശ്ചയമോർക്കിൽ അയോഗ്യമല്ലൊട്ടുമേ ദർപ്പമൊഴിച്ചു തനിക്കുള്ളവരെ രക്ഷിപ്പതു നിന്നുടെ ശീലമെന്നാകയാൽ ശില്പമായി ഇപ്പോഴനുഗ്രഹിച്ചിടുവാൻ അല്പം വികല്പമുണ്ടാകരുതേതുമേ മുക്കണ്ണരും പരമേഷ്ടിയും ഇന്ദ്രനും ഭക്തി കൊണ്ടുള്ളം തെളിഞ്ഞ മുനികളും ലക്ഷ്മി ഭഗവതി താനും വ്രതങ്ങളും ലക്ഷണമാർന്ന വേദാന്താംഗവിദ്യയും
നിത്യം അന്വേഷിച്ചു കാണാതിരിക്കുന്ന സത്യസ്വരൂപനാം ത്വച്ചരണദ്വയം മത്സരാദി പ്രദോഷം കലർന്നോരിവൻ മസ്തകത്തിങ്കൽ വിളങ്ങുമാറായല്ലോ. ഇപ്പോഴിതിന്മീതെ മറ്റെന്തിനിയൊന്നു വത്മാലയാപതേ വേണ്ടതു ദൈവമേ. കൃഷ്ണ കൃഷ്ണ പ്രഭോ പാഹി നമോസ്തുതേ. വിഷ്ണോ മുകുന്ദ മുരാരേ നമോസ്തുതേ. സത്വരജസ്തമോ ഭേദരൂപാത്മനെ ശക്തിയുക്ത പ്രഭോ നിത്യം നമോസ്തുതേ. സർവസത്വാന്തർഗതായ നമോ നമഃ. സർവഭൂതാകൃതേ നാഥ നമോസ്തുതേ. സർവാത്മകാരണഭൂതായ തേ നമഃ. സർവബീജാങ്കുരായ പ്രണവാത്മനെ സർവാദിമധ്യാവസാനായ തേ നമഃ. സർവാന്തര്യാമ്യഭിന്നാത്മനേ തേ നമഃ. സർവപൂർണസ്വരൂപാത്മനേ തേ നമഃ. സർവഭൂതോദയഹേതവേ തേ നമഃ. സർവജഗൽപരിപാലന തേ നമഃ. സർവസ്മൈ സനാതന തേ നമഃ. സർവസംഹാര ശർവായ നമോ നമഃ. സർവകാലാവകാശായ നമോ നമഃ. സർവാത്മസന്നിധി സംസ്ഥിതായ പ്രഭോ സർവദൂരസ്ഥ സർവസ്മൈ നമോ നമഃ. നാരായണ നരകാരേ നരാധിപ നാരദാദിപ്രമുഖാരാധിതാഘ്രയേ കാരുണ്യവാരിധേ കാമദാന പ്രഭോ നീരദവർണ്ണ നിരാകുല ദൈവമേ. ഗോവിന്ദ ഗോപാലവംശാധിപാത്മജാ ദേവേന്ദ്ര സോദരാ ദേവായദുപതേ. ദേവകീസൂനോ വസുദേവനന്ദന ദേവദേവ പ്രഭോ പാണിനോ പാഹി ദേവദേവ പ്രഭോ പാഹിനോപ്യന്വഹം. നിന്മഹാമായാവിലാസമഹിമകൾ അംബുജനേത്ര പാർത്താലൊരു കാലവും ചിന്മയരൂപ ചിന്തിച്ചു കണ്ടോളമിങ്ങുന്മേഷമോടറിയാവതല്ലാർക്കുമേ. ജംഗമജാതികളൊക്കെയും മംഗലദേവതാവല്ലഭനാം തവ നന്ദനജാതങ്ങളാകുന്നതു ജഗന്നന്ദിനിയാകുന്ന മായാ ഭഗവതി തന്നെ മാനസാനന്ദകരനായ നിന്നുടെ സന്നിധോ നിന്നവൾ അന്വഹം നിർമ്മിച്ചു നിൽക്കുന്ന വിശ്വം ജഗൽ പ്രതിബിംബിതനായതിൽ മൂന്നു വിധം ഭവാൻ ചിന്മയ. സൽപ്രഭാവത്വം കലർന്നോരോ ജന്മിനാം അന്തർഗതാത്മരൂപങ്ങളിൽ കർമ്മണാമാധാരരൂപഭേദേന സുദ്വിന്മിഷമാർഗ ഗമ്യാശയാ തൻ്റെ മഹിമ്ന പ്രഭാവായ ശാന്തമായി നിർമ്മലമായൊന്നു പിന്നേത ശാന്തവും വന്മതമാർന്നു മൂഢത്വമാർന്നു പുനരിം മൂന്നിലും പ്രശാന്തോന്മിഷാത്മാക്കളിൽ സന്മയനായ നീ നിർമ്മലാനന്ദവിൽ ബിംബപ്രതിമയാ നിന്നുണർവീടഴും തൊന്മഹിമാനം അശാന്തങ്ങളിൽ പ്രതികന്മഷാർത്ഥേന മനസ്സംവൃതങ്ങളായി വന്നുകൂടുന്നതന്യേപി ജഡങ്ങളിൽ പിന്നെ ജഡാത്മകത്വം കലർന്നും സദാ നിന്നതിൽ മുന്നേതതിപ്രിയന്താവകമെന്നതു കാരണമായി ശാന്തങ്ങളാം തദ്വിപരീതങ്ങളായി വരുമപ്പോഴേ ശത്രുത്വവും തമ്മിലുണ്ടായി വരുമല്ലോ. അപ്പോൾ ഗുണദ്വേഷികളെ പ്രഹരിച്ചു സൽപുമാന്മാരെയും ധർമ്മമര്യാദയും രക്ഷിച്ചു മേന്മേൽ വളർത്തു നടത്തുവാൻ ഇക്ഷിതിയിങ്കൽ നീ എന്നോരോ വിധം വർത്തമാന പ്രഭേദത്താൽ അവതരിച്ചുത്തമ പുരുഷനാം ഭവാനന്വഹം നിഗ്രഹാനുഗ്രഹം ചെയ്തരുളായിൽ മറ്റ് പ്രജകൾക്കൊരാധാരമെന്തീശ്വര. കൃഷ്ണനായിപ്പോൾ വസുദേവ മന്ദിരേ തൃഷ്ണയാ വന്നവതീർണനായി ദൃശം ദുഷ്ടജന മനോദർപ്പം ശമിപ്പിച്ചു ശിഷ്ടജനങ്ങൾ തന്നിഷ്ടപ്രദനായ ജിൽസ്വരൂപ പ്രഭോ. നിൻമഹിമാനമിങ്ങുൾത്താരിലേതുമറിയാതെ കശ്മലൻ ധിക്കാരം ഉൾക്കൊണ്ടു വിശ്വൈകവന്ധ്യമാം തൃക്കാരിണകൾ മേലാഹന്ത ദംശിച്ച ചിത്തകാഠിന്യം ഓർത്തോളം അത്യുഗ്രമായെത്തും മഹാമൂഢകർത്താവിവൻ ദൃഢം. ത്വൽപ്രകാര പ്രഭാവങ്ങളത്രേയതും അല്പജ്ഞനെന്തറിയാഞ്ഞ അഖിലേശ്വര വിജ്ഞാനമൂർത്തിമാനാം ഭവാനോടസാരജ്ഞനിഹൈവ ചെയ്തോരപരാധങ്ങൾ സൽഘൃണയാ നമുക്കുള്ളവനെന്നതുൾക്കൊണ്ട് നന്നായി ക്ഷമിച്ചരുളേണമേ. സർപ്പകുലാധിപനാമിവനെത്രയും ദർപ്പം കലർന്നതെപ്പേരുമകലവേ സത്വരം നീക്കിക്കളഞ്ഞതു നല്ലതായത്രേ ഭവിച്ചു ന്യായം കരുണാനിധേ. കർക്കശനാമിവൻ തന്നെ ജീവനും ഇക്കാലമെങ്ങൾക്കു തന്നരുളേണമേ. നിഗ്രഹാനുഗ്രഹകാരണനാം ഭവാൻ ഉൾക്കനിവോടുമനുഗ്രഹിക്കേണമേ. മറ്റൊരാധാരം ഇവനൊഴിഞ്ഞാരുമില്ലുറ്റവരാം അടിയങ്ങൾക്കു ദൈവമേ. രക്ഷിതാവായ നീ ഞങ്ങളെയും പരിരക്ഷിച്ചു കൊള്ളുകയെന്നിത്യാ ഉരുതരം
ഗദ്ഗദവാച പറഞ്ഞും സ്തുതിച്ചും അങ്ങുൾക്കനിവുറ്റു നമസ്കരിച്ചും മുതാ ഹസ്താഞ്ജലിയോടു സർപ്പവധൂക്കളും പുത്രസമൂഹവും ഒത്തഹോ ചൂഴവും ഭക്തി വളർന്നു നിന്നിത്തം അർത്ഥിച്ചുകൊണ്ടെത്രയുമേറ്റം നമസ്കരിക്കും വിധൗ കൃഷ്ണനശേഷചരാചര ദേശികൻ ഉഷ്ണേതരാം ശുകുലോദ്ഭവനീശ്വരൻ സച്ചിന്മയൻ സനകാദിഭിസേവിതൻ അച്യുതനന്തകാരാദിനിഷേവിതൻ വിശ്വംഭരൻ വിവാദാത്മകനദ്വയൻ വിശ്വം സഹാ കമലാലയാവല്ലഭൻ നിത്യൻ നിരുപമൻ നിഷ്കളൻ നിഷ്ക്രിയൻ സത്യസ്വരൂപൻ സനാതനനവ്യയൻ നിഷ്കളങ്കൻ നിരാതങ്കൻ നിരാശ്രയൻ നിഷ്കിഞ്ചന പ്രിയൻ നിർമ്മലൻ നിർമ്മമൻ പത്മേക്ഷണൻ പത്മനാഭൻ പരാപരൻ പത്മപ്രിയാരിദ്വയേക്ഷണൻ കേശവൻ സൽപുമാൻ സർവഗമ്യൻ സകലേശ്വരൻ സത്വരജസ്തമോഭേദ ചിഹ്നാത്മകൻ വിദ്വന്മന പത്മഭൃംഗൻ വിവിക്തകൻ വിദ്യാവിനോദനാമ്നായാന്തസംഗ്രഹൻ ഭക്തപ്രിയൻ വനമാലി പീതാംബരൻ മുക്തിപ്രദൻ പരമാത്മാപരൻ പുമാൻ ചക്ഷുശ്രവണകുലാന്തകേതനൻ ചക്ഷുശ്രവേന്ദ്രശയനൻ സനാതനൻ ചക്ഷുശ്രവാന്വയഭൂഷണാരാധിതൻ ചക്ഷുശ്രവണകുലാർച്ചിതനദ്വയൻ ശക്രാനുജൻ ശരചന്ദ്രനിഭാനനൻ ചക്രായുധൻ ശരണാഗതവത്സലൻ വൃഷ്ണികുലത്തിൽ പിറന്നു ഗോപാന്വയെ വിഷ്ണു ചിഹ്നങ്ങൾ മറച്ചു നിൽക്കുന്നവൻ തൽക്ഷണേ നൃത്തപ്രവൃത്തി നിവർത്തനൻ അക്ഷിശ്രവോധിപമസ്തകേ നിന്നതിവിദ്രുതം മിത്രാത്മജയിൽ അഗാധമായി എത്രയും അത്യുച്ചമായ തോയാശയെ പെട്ടെന്നു ചാടി നിന്നിടിനാൻ കാളിയനൊട്ടു പരിശ്രമവും കുറഞ്ഞു തഥാ തത്ര പുനരൊരു വണ്ണം അവനുടെ ചിത്തവും ഇന്ദ്രിയവർഗവും മെല്ലവേ സ്വസ്ഥാനമായി ചമഞ്ഞാശ്വസിച്ചോരള ഉത്തമ പുരുഷനാകിയ നാഥനെ തൽപുരോഭാഗേ തെളിഞ്ഞു കണ്ടാതരാൽ ഉൽപ്പന്നമോദാൽ തൊഴുതു ചൊല്ലിയിടിനാൻ നാഥ ഗോവിന്ദ നരകാരി ദൈവമേ പാഥോജലോചന പാഹിമാമന്വഹം നിന്നെ ഞാൻ ഉള്ളവണ്ണം ഗ്രഹിക്കായികയാൽ ഇന്ദിരാവല്ലഭ ചെയ്ത അപരാധങ്ങൾ നിന്ദ്യനാം മൂഢനറിയാതകപ്പെട്ടതെന്നു തിരുമനസ്സിൽ ക്ഷമിക്കേണമേ നിന്നുടെ മായാവിലാസ വികൃതികൾ ഒന്നുകൊണ്ടും ഒരു കാലത്തൊരുവനും നിർണയിക്കാവതല്ലെന്നതു നിർണയം അർണോജനേത്ര നമസ്തേ നമോ നമ ഞങ്ങളെയൊക്കെ നീ മുന്നം ഗുണദ്വേഷികങ്ങളാക്കി ചമച്ചിടിനാൻ സാമ്പ്രതം വല്ലോരെയും അടുത്തിങ്ങു കണ്ടാലുടൻ എല്ലാരെയും കടിക്കെന്നുള്ളതിന്നു ഞാൻ വല്ലവേന്ദ്രാത്മജ ചെയ്തതൂപതവല്ലായ്മ കല്യാണവാരിധേ ഗോപതേ എല്ലാറ്റിനും മൂലമായുള്ള നീയവയെല്ലാം അറിഞ്ഞങ്ങനുഗ്രഹമെങ്കിലും നിഗ്രഹമെങ്കിലും ഒത്തതു ചെയ്യുക ഒരു വ്യഗ്രമില്ലെന്നു വർണ്ണിച്ചവൻ ചൊന്നതു ഭക്ത്യാ തെളിവോടു കേട്ടു നാരായണൻ ഉൾക്കാമ്പഴിഞ്ഞുടൻ മന്ദഹാസാന്വിതം സൽക്കാരമാനം കടാക്ഷിച്ചുണർവെഴും വ്യക്തസ്വരത്തോടു മിഥമരുൾ ചെയ്തു ദുഃഖിക്ക വേണ്ട പുനരിനി നിന്നുടെ ഭക്തി കണ്ടേറ്റം പ്രസാദിച്ചിതിന്നു ഞാൻ മൽപ്രിയം ചെയ്വവർക്കില്ലൊരു സങ്കടം ഇപ്പോഴിനിക്കിനിയൊന്നു വേണം ഭവാൻ പുത്രധാരാദികളോടൊരുമിച്ചു പോയി പുക്കുകൊള്ളേണം രമണകദ്വീപത്തെ നിത്യസുഖത്തോടവിടെ ഇരിക്ക നീ ഈ സ്ഥലത്തിങ്കൽ നിന്നങ്ങു പോകേണമേ മുഖ്യമാമർക്കജ തന്നിലെ നീരിതെല്ലാവർക്കും സുഖമായി അനുഭവിക്കാകണം ഇത്തം ഭഗവാൻ അരുൾ ചെയ്തതു കേട്ടു ചിത്താകുലതയാ വന്ദിച്ചു കാളിയൻ കൃഷ്ണനാമുണ്ണി തന്നോടു ചൊല്ലിയിടിനാൻ വിഷ്ണോ മുരാരേ ഹരേ ജഗന്മംഗല നീ അരുൾ ചെയ്തതു കേൾപ്പൻ അൻപോടു ഞാൻ തോയജാക്ഷാദണ്ഡമുണ്ടതിനൊന്നു കേൾ പോയാലൊരേടത്തിരുന്നുകൂടാ വൈനതേയൻ പിടിച്ചു ഭക്ഷിക്കും അവനോടു പാരം പിഴച്ചു പോന്നിങ്ങിരുന്നീടിനേനേറെ നാളുണ്ടിവിടെ സദാമേവുന്നു കാരുണ്യവാരിധേ സൗഭരിയാകിയ ഘോരതപോനിധി പണ്ടു ശപിക്കയാൽ നേരെ എടുത്തിങ്ങു വന്നിടുകയില്ല വൈരിയായുള്ള ഖഗേശ്വരനാമവൻ വാരീരുഹ സഖനന്ദന തന്നിലിന്നീരിലിവിടെ കിടന്നുകൊണ്ടിടിനേൻ ഏവം തൊഴുതു കരഞ്ഞു പറഞ്ഞൊരു പാവകമിത്രാശനോടു മാധവൻ ചാരുസ്മിതാമൃതം തൂകി കനിവോടു ചാരത്തു നിന്നരുൾ ചെയ്താനിതി സ്മൃതം എന്നുടെ പാദങ്ങൾ കൊണ്ടണിഞ്ഞീടിന ധന്യ ചിഹ്നങ്ങളോടെ മരുവും തവ സന്നിധവുമേവുന്ന ബന്ധുജനത്തെയും വന്നിനി തീണ്ടുകയില്ല ഖഗേശ്വരൻ ചെന്നവൻ തന്നെ അൻപോടു കണ്ടാലുമെങ്ങവൻ തന്നെ അനുഗ്രഹിച്ചിടിനാൻ സമ്മോദമോടതു സമ്മതിച്ചേവരും
ജിഹ്മഗജാതികൾ ഒന്നിച്ചു ചിന്തിച്ചു കൽപ്പിച്ചു. നാഗരത്നങ്ങൾ കൊണ്ടെത്രയും ശില്പമായി നിർമ്മിച്ചിരിക്കുന്ന കാഞ്ചനമണ്ഡനാദ്യൈരലങ്കൃത്യ മുകുന്ദനാമുണ്ണിയെ കുപ്പിത്തൊഴുതു വലം വച്ചു നിന്നു തൊഴുതു നമസ്കരിച്ച അഞ്ജസാ തന്നെ മസ്തകത്തിന്മേലെടുത്തുടൻ പുണ്യനദീതീരമങ്ങു ചേർത്തിടിനാൻ. പുണ്യപുരുഷൻ അനുജ്ഞയം നൽകിനാൻ. പോയാലുമെങ്കിലിനിയെന്നു യാത്രയുമായർഗോൻ പുത്രനയച്ചോരനന്തരം കായാമലർ നിറം തൂകി വിളങ്ങിയ മായാമയൻ പരനാരോമലുണ്ണിയെ ധ്യാനിച്ചുറപ്പിച്ചു കണ്ടുകണ്ടൻപിഴും നാനാ സുഹൃജനത്തോടും പുറപ്പെട്ടു. ചെന്നു രമണകദ്വീപം പ്രവേശിച്ചു പന്നകേന്ദ്രൻ വസിച്ചിടിനാനന്വഹം. മന്ദാകിനി സൂര്യനന്ദനാവാരിയും പിന്നെ തെളിഞ്ഞ അമൃതോപമയായി അതിധന്യമായി നാനാജനങ്ങളാൽ അന്വഹം വന്ധ്യയായേറ്റം പവിത്രയായിടിനാൾ മന്നവ. മുന്നേതിലേറ്റം അതിസ്ഫുടം ചെന്നു കുളിച്ചു പിതൃദേവതർപ്പണം അന്നതിയിൽ ചെയ്തു കൊള്ളുന്ന മർത്യനു കൽമഷമെല്ലാം അകന്നിഹ ലോകവും ചെമ്മേ പരലോകവും. ഇഹലോകവും ചെമ്മേ പരലോകവും സുഖമായി വരും. സർപ്പാന്വയം ഭൂമി തന്നിലല്ലാതെ മറ്റപ്പുകളിൽ മരുവീടുമാറില്ലല്ലോ. ഈ കാളിയനൊഴിഞ്ഞുള്ള നാഗങ്ങളുണ്ടൊക്കെ ധരിത്രിയിൽ മറ്റും ഓരോ വിധം. തത്ര വിശേഷിച്ചിവനെന്തഴകിയ മിത്രാത്മജയിലമാറുവാണിടുവാൻ ശത്രുത്വമെന്തോന്നു കാളിയൻ പന്നകശത്രുവോടാഹന്ത ചെയ്തതു കേവലം. പക്ഷീന്ദ്രനെ ശപിപ്പാനെന്തു സൗഭരി നിഷ്കൃപയാ പുനരെന്നതും എന്നുടെ ചിത്തസന്ദേഹമൊഴിയുമാറൊക്കവേ വൃത്താന്തമമ്പോട് അരുൾ ചെയ്യുക വേണമേ. കൃഷ്ണശിഷ്യോത്തമനാകിയ മാമുനി വിഷ്ണുരാധന്നു ചൊല്ലിയിടിനാൻ. എങ്കിലോ മുന്നം ധരാതലത്തിങ്കൽ അഹികളെ പന്നകാരാതിതാനാട്ടിപ്പിടിച്ചുടൻ തിന്നൊടുക്കുന്നതു കണ്ടു നാഗാന്വയം ഖിന്നരായൊന്നിച്ചു ചിന്തിച്ചു കൽപ്പിച്ചു. ശത്രുനിവസതി പുക്കുദിനം തോറും ആദ്യന്തമങ്ങ് ഓരോരുത്തനവനുടെ ഭക്ഷണമാവതു തക്കതെന്നിങ്ങനെ ദുഃഖമോടാശു ചിന്തിച്ചു കൽപ്പിച്ചിതു. കൃത്വാ പല നാൾ കഴിഞ്ഞോരനന്തരം ഓർത്തു വിചാരിച്ചു കൽപ്പിച്ചു പിന്നെയും. പർവ്വദിനങ്ങൾ തോറും നമുക്കാദരാൽ ഉർവിയിലുള്ള ദിവ്യാത്മാക്കൾ നൽകുന്ന സർവബലികൾ തൻ്റെ ഹവിർഭാഗങ്ങൾ സർവേശവാഹകനങ്ങു നൽകിയിടുക. ജീവവിയോഗം നമുക്കവനാലിനി കേവലം വന്നുകൂടായുവതിനെന്നിതം കൽപ്പിച്ചുറച്ചൊരു വൃക്ഷമൂലേ അവർ ഉൾപ്പേടി പൂണ്ടങ്ങു നൽകി ന്യായമെടോ. മുഷ്കരനാകിയ കാളിയൻ അന്നതിശക്തനെന്നുള്ളൊരു ചിത്തമതത്തിനാൽ തൽക്കുലത്തോടിണങ്ങാതെ തതോ ഹരിവിഷ്ണുവാഹന്നു കൊടുക്കയില്ലെന്നല്ല. മറ്റു പണികൾ അവനു നൽകുന്നതും മുറ്റി വളർന്ന അധികാരം മുഴുക്കയാൽ തെറ്റെന്നു താൻ ഭജിച്ചിടും അവസ്ഥകൾ കുറ്റമില്ലാതെ സുവർണനറിഞ്ഞുടൻ. മുറ്റി വളർന്ന അധികാരം മുഴുക്കയാൽ തെറ്റെന്നു താൻ ഭുജിച്ചിടും അവസ്ഥകൾ കുറ്റമില്ലാതെ സുവർണനറിഞ്ഞുടൻ. കോപിച്ചവനെ ഞാൻ ആശു വധിപ്പൻ എന്നേവ മുറച്ചടുക്കുന്ന ഖഗേന്ദ്രനെ ദൂരെ വരുന്നതു കണ്ടൊരു കാളിയൻ വീറോടു തൻ്റെ ഫണങ്ങൾ സഹസ്രവും നേരെ എടുത്തടുത്താൻ. അതിവിദ്രുതം പാരം മുഴുത്തൊരു കോപേന താർക്ഷ്യനും പാരാതെ നേരെ ചെറുത്തു വരുന്നൊരു മാരുതഭക്ഷകനെ കണ്ടു. ചിക്കനെ താവിയടിച്ചാൻ ചിറകടിയേറ്റുടനാവോളമംഗം തളർന്നു ചുഴന്നവൻ. പാരം ഭ്രമിച്ചു ചിറകടിയാൽ ചുഴന്നാവോളമങ്ങു ദൂരത്തെറിച്ചിടിനാൻ. കാളിന്തി തന്നിൽ അവിടേക്ക് അഹികുലകാലൻ വരാഞ്ഞതിൻ മൂലവും കേൾക്ക നീ. മുന്നമൊരു ദിനം സൗഭരിയാകിയ ധന്യതബോധനൻ ചെന്നു കാളിന്തിയിൽ നിന്നു കുളിച്ചൂത്തു സന്ധ്യയും വന്ദിച്ചു കണ്ണുമടച്ചു ജപിച്ചു നിൽക്കും വിധൗ അമ്പരമാർഗേണ സഞ്ചരിച്ചിടിനോരമ്പരഗാധിപനത്ര പോയി ചെന്നുടൻ മത്സ്യങ്ങളിലൊന്നു കുത്തിയെടുത്തതി മുഖ്യ തപോധനൻ തന്നെ വിഗ്രഹം പുഷ്കര ബിന്ദുക്കൾ മത്സ്യം പിടിക്കയാലൊക്കത്തെറിച്ചു നനഞ്ഞതു കണ്ടഹോ. ചിത്തകോപം കലർന്നുത്തമനാകിലും യുദ്ധം അതിക്രമിച്ചുള്ളവൻ താനിനി ഈ സ്ഥലത്തിങ്കൽ വന്നിടുകിൽ അപ്പോഴേ 10 നുറുങ്ങി മരിക്കുന്നു. ശാപവും പത്രികുലേന്ദ്രനെ ചെയ്തിതു സൗഭരി. തൽസ്ഥലത്തിങ്കലായി വാണിതു കാളിയൻ. പുത്രധാരാദികളൊക്കെ അതു കേട്ടു തത്ര വന്നൊത്തിരുന്നാർ പലകാലവും. അങ്ങനെയുള്ളവൻ തന്നെ നാരായണനങ്ങു രമണകത്തിങ്കലാക്കിയിടിനാൻ. പിന്നെ ജഗൽത്രയപാലകനാകിയ നന്ദാത്മജൻ ദയയാനന്ദസ്വരു സുന്ദരൻ
ഖിന്നതയെല്ലാം ഒഴിച്ചയച്ചിടും അപ്പന്നഗജാതികളൊന്നിച്ചു നൽകിന രത്നാഭരണങ്ങൾ കൊണ്ടു വിളങ്ങിന ലക്ഷ്മീപതി മിഹിരാർഭക ശോഭയാ വന്നു നിൽക്കുന്നതു കണ്ടു ഗോപാലരും ചെന്നു ചങ്ങാതിമാരാകിയ ബാലരും സുന്ദരിമാരായ ഗോപീജനങ്ങളും മന്ദമന്ദം പുണർനീടിനാരുണ്ണിയെ. നന്ദനും ചെന്നു പുണർന്ന് എടുത്താനന്ദാംബുജം മുകർന്ന ശ്രുഗണങ്ങളാൽ നന്ദനൻ തന്നുടലൊക്കെ നനച്ചനുനന്ദിച്ചു മൂർധി മുകർന്നു നിർത്തിയിടിനാൻ. ധന്യാംബുധിയായ രോഹിണി താനുമങ്ങ ന്യൂനമോദേന ചെന്നു പുൽകീടിനാൻ. നന്ദവിലാസിനി തന്നെ അയച്ചനുനന്ദിച്ചനുജനെ കണ്ടു സംഘർഷണൻ പന്നകദഷ്ടമാം പുണ്ണുകളൊക്കെ വിച്ഛിന്നമാം മാറുപുണർന്നു തലോടിനാൻ. പിന്നെ കരങ്ങളും ചേർത്തു പിടിച്ചവൻ നിന്നു വിളങ്ങുന്ന നേരം പശുക്കളും പെട്ടെന്ന് ചെന്നു ചുഴന്നു ഗോവിന്ദന ദൃഷ്ടികൾ കൊണ്ടു പുണർന്നുടൻ പുഷ്ടപ്രമോദേന രോമാഞ്ചരൂപികൾ മുട്ടിനാർ നക്കിനാർ ഗന്ധിച്ചുരുമ്മിനാർ. ഹരേ തൽക്ഷണേ വേണുഗീതം തുടങ്ങിയിടിനാൻ. കൃഷ്ണനാമുണ്ണി സുഖിച്ചിതെല്ലാവരും നന്ദിനി നാശം ഭവിച്ചുളനായി വന്ന നന്ദനം പോലെടുത്താശ്ലേഷവും ചെയ്തു. നന്ദിച്ചു തന്നംഗമേറ്റി യശോദയും വന്നോരപായങ്ങളോർത്തു കരഞ്ഞവൾ. നന്ദിച്ചു സൂര്യനും പോയി മറഞ്ഞിടിനാൻ. നന്ദനും നന്ദനർത രാമകൃഷ്ണന്മാരും കന്നുകിടാക്കളും ഗോപാലവൃന്ദവും മന്നവ കാളിന്തി തീരെ ശുഭസ്ഥലേ ഒന്നിച്ചു വാണു ക്ഷുതൃഷ്ണ വിശ്രാന്തരായി. മന്ദിച്ചുറങ്ങുന്ന നേരം ദവാനലൻ വന്നു ചുഴന്നതു കണ്ടു പരിഭ്രമിച്ചൊന്നിച്ചു നന്ദാത്മജനോടു ചൊല്ലിനാർ. കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ബലഭദ്ര കൃഷ്ണ കൃപാലയ കാരുണ്യവാരിധേ മായാപതേ പാഹി പാഹി നമോ നമ. കൃഷ്ണവർമ്മ വിഹ ഭക്ഷിപ്പതിൻ മുന്നേ കൃഷ്ണ നീ എന്നിയെ രക്ഷിപ്പതാരഹോ. ഏവം പറയുന്ന നന്ദാദിവാക്കിനാൽ ദേവകീ നന്ദനൻ യോഗേശമൂർത്തിമാൻ ആദ്യന്തമില്ലാതനന്തശക്തി ആത്മകൻ പ്രകൃതി ഭിന്നൻ പരനീശ്വരൻ ഐശ്വര്യകൃത്താമനലമുഖൻ ജഗദീശ്വരൻ അപ്പോൾ വിഴുങ്ങിനാൻ അഗ്നിയേ. ഹരേ ആശ്ചര്യതേജസാ മേളിച്ചു ഗോകുലമീശ്വരനോടു ഷസ്സിങ്കലൊരുമിച്ചു ചെന്നു വ്രജേ സ്നാനകർമാദികൾ മറ്റു മന്യപാനാദിയും ചെയ്തു വാഴുന്ന നാൾ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.